ഓക്കെ, സോ റൊട്ടേഷണൽ സ്പെക്ട്ര ഓഫ് ഡയറ്റോമിക് മോളിക്യൂൾസ് എങ്ങനെ നമുക്ക് റൊട്ടേഷണൽ എനർജി കാൽക്കുലേറ്റ് ചെയ്യാം എന്നാണ് നമ്മളിതിൽ നോക്കുന്നത്. ഓക്കെ, റൊട്ടേഷണൽ എനർജി ലെവൽസ് ക്വാണ്ടിറ്റൈസ്ഡ് ആണ്. അവർക്ക് ഡിസ്ക്രീറ്റ് വാല്യൂസ് ഓഫ് എനർജി ഉണ്ട്, അല്ലെങ്കിൽ ഡിസ്ക്രീറ്റ് വാല്യൂസ് ഉണ്ട് അക്കോർഡിംഗ് ടു റൂൾ ഓഫ് ക്വാണ്ടം മെക്കാനിക്സ്. ഓക്കെ, ആൻഡ് അത് എന്ത് ചെയ്യുന്നത്, കാൽക്കുലേറ്റ് ചെയ്യുന്നത് ഇതുവഴിയാണ്. ഷ്രോഡിഞ്ചർ ഇക്വേഷൻ സോൾവ് ചെയ്തിട്ടാണ് നമുക്കത് ആ എനർജി ഡിസ്ക്രീറ്റ് വാല്യൂസ് എന്താണെന്ന് കിട്ടുന്നത്. ഓക്കെ, സോ നൗ വി ആർ കൺസിഡറിങ് എ ബി എന്ന് പറയുന്ന മോളിക്യൂൾ നമ്മൾ കൺസിഡർ ചെയ്യുന്നു. ഓക്കെ, ഇറ്റ്സ് അണ്ടർഗോയിങ് ഓൺലി റൊട്ടേഷണൽ മോഷൻ. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ റൊട്ടേഷണൽ മോഷൻ മാത്രമേ നടക്കുന്നുള്ളൂ എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നുണ്ട്. ലെറ്റ് M1 and M2 be the masses of A and B which are joined together by a rigid bond length of R. As the molecule rotates about its center of gravity, അതിൻ്റെ moment of inertia നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള ഇക്വേഷൻ അറിയാം. I is equal to M1 R1 square plus M2 R2 square, where R1 and R2 is the distance of centers of A and B respectively from C. C എന്ന് പറയുന്നതാണ് സെൻറ്റർ ഓഫ് മാസ്, ആർ എന്ന് പറയുന്ന ടോട്ടൽ ഡിസ്റ്റൻസ് ആണ് M1 ആൻഡ് M2 ഇരിക്കുന്നതിൻ്റെ. സി എന്ന് പറയുന്ന സെൻറ്റർ ഓഫ് ഗ്രാവിറ്റി ആണ്. സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയിൽ നിന്ന് എയിലേക്കുള്ള ഡിസ്റ്റൻസ് R1ഉം സെൻറ്റർ ഓഫ് ഗ്രാവിറ്റിയിൽ നിന്ന് ബിയിലേക്കുള്ള ഡിസ്റ്റൻസ് R2 എന്ന രീതിയിലാണ് എടുക്കുന്നത്. Okay, and from the definition, center of gravity, moments of A and B about C must be equal. So M1 R1 must be equal to M2 R2. Okay, അങ്ങനെ നമ്മൾ കിട്ടുന്നു. ആൻഡ് വി ആർ സബ്സ്റ്റിറ്റ്യൂട്ടിങ് 2 in 1 മീൻസ് M1 R1 ഈക്വൽ ടു M2 R2 എന്ന് പറയുന്നത് നമ്മൾ എന്ത് ചെയ്യുന്നു, മേളിൽ കൊടുത്തിരിക്കുന്ന ഇക്വേഷനിലേക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. ഓക്കെ, ഓക്കെ, സോ നമുക്കറിയാം I is equal to M1 R1 സ്ക്വയർ പ്ലസ് M2 R2 സ്ക്വയർ ആണ് നമ്മൾ നേരത്തെ എഴുതി. സോ നമുക്കതിനെ എങ്ങനെ എഴുതാം, M1 R1 ഇൻറ്റു R1 പ്ലസ് M2 R2 ഇൻറ്റു R2 എന്ന രീതിയിൽ എഴുതാം. ഓക്കെ, ഓക്കെ, സോ ഇവിടുത്തെ M1 R1ന് എന്ത് കൊടുക്കുവാണ്, M2 R2 കൊടുക്കുകയാണ്. സോ M2 R2 R1 പ്ലസ് ഇവിടെ M2 R2ന് എന്ത് കൊടുക്കുവാണ്, M1 R1 R2 എന്ന രീതിയിൽ കൊടുക്കുവാണ്. സോ M1 പ്ലസ് M2 എന്ന് പറഞ്ഞാൽ എന്താണ്, R1 R2 കോമൺ ആണ്. അപ്പോൾ M1 പ്ലസ് M2 എന്ത് ചെയ്യാനായിട്ട് പറ്റും, അല്ല R1 R2 കോമൺ ആയിട്ട് എടുത്തിട്ട് M1 പ്ലസ് M2 ആണ് ബാക്കി വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ ഫൈനൽ ഇക്വേഷൻ. M1 പ്ലസ് മീൻസ് ഇപ്പോൾ കിട്ടിയ ഇക്വേഷൻ M1 പ്ലസ് M2 ഇൻറ്റു R1 R2. വി നോ ദാറ്റ് എന്താണ് ടോട്ടൽ ആർ എന്ന് പറയുന്നത് എന്താണ്, സി ടോട്ടൽ ആർ എന്ന് പറയുന്നത് എന്താണ്, ടോട്ടൽ ആർ എന്ന് പറയുന്നത് എന്താണ്, വിച്ച് വിൽ ബി ഈക്വൽ ടു R1 പ്ലസ് R2 എന്ന രീതിയിലാണ് വരുന്നത്. ഓക്കെ, സോ അതാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്, R ഈക്വൽ ടു R1 പ്ലസ് R2 ആൻഡ് ഫ്രം ദിസ് R2 എന്ന് പറയുന്നത് എന്താണ്, R മൈനസ് R1. ഓക്കെ, അത് നമ്മൾ എന്ത് ചെയ്യുന്നു, സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. സോ M1 R1 ഈക്വൽ ടു M2 R2 ഈക്വൽ ടു എന്ന് പറയുന്ന ഇക്വേഷൻ നമ്മൾ എഴുതിയില്ലേ, M1 R1 ഈക്വൽ M2 R2. അതിനകത്തേക്ക് R2ന് പകരം നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. R2 ഈക്വൽ ടു R മൈനസ് R1 ആണ് നമ്മളിപ്പോൾ പറഞ്ഞു. ഇതിനകത്തേക്ക് R2ന് പകരം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന M2 ഇൻറ്റു R മൈനസ് R1. ഓക്കെ, സോ വിച്ച് വിൽ ബി ഈക്വൽ ടു, ഇത് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ M2 ഇൻറ്റു R M2 ഇൻറ്റു R1. സോ നമുക്ക് എന്ത് കിട്ടി, M1 R1 ഈക്വൽസ് M2 R മൈനസ് M2 R1 എന്ന രീതിയിൽ കിട്ടി. ഓക്കെ, നമ്മളിനി എന്ത് ചെയ്യുകയാണ്, M1 R1 ഈ M2 R1നെ നമ്മൾ എന്ത് ചെയ്യുന്നു, സോറി ഇത് M2 R ആണ്, ഇത് M2 R ആണ്. ഓക്കെ, സോ M2 R1നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുവരുന്നു. സോ നമുക്ക് എന്ത് കിട്ടും, M1 R ഇവിടെ R1 ആണ് പ്ലസ് M2 R1 ഈസ് ഈക്വൽ ടു M2 R എന്ന് പറയുന്ന രീതി കിട്ടും. ഓക്കെ, സോ നമുക്ക് ഇവിടെ നിന്ന് എന്ത് ചെയ്യാനായിട്ട് പറ്റും നോക്കിയേ,
ഇവിടെ നിന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, R1 കോമൺ ആണ്, M1 + M2 × R1 = M2 R. സോ R1നെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും, M2/M1 + M2 × R. അപ്പോൾ R2നെ നമുക്ക് സിമിലർ ആയിട്ട് ഇത്രയും ഡെറിവേഷൻ ചെയ്ത് വരണം. ഇവിടെ സിമിലാരിറ്റി വെച്ച് പറഞ്ഞിരിക്കുകയാണ്. R2 അപ്പോൾ എന്തായിരിക്കും, ഇവിടെ M1 വരും, താഴെ M1 + M2 എന്ന രീതിയിലായിരിക്കും വരുന്നത്. സോ നമുക്കറിയാം I എന്ന് പറയുന്നത് I = നമുക്ക് എന്ത് കിട്ടി, ഓക്കെ, ഐയുടെ ഇക്വേഷൻ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇക്വേഷൻ M1 + M2 × R1 R2. ഓക്കെ, അതിനകത്തോട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, M1 + M2 × R1 R2, അതിനകത്തോട്ട് നമ്മൾ R1 R2യുടെ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. സോ M1 + M2 ഇവിടെ ഉണ്ട്, ആൻഡ് R1ൻ്റെ വാല്യൂ എന്താണ്, R2ൻ്റെ വാല്യൂ എന്താണ്, ആദ്യം അങ്ങനെ ഏതെങ്കിലും ഒരെണ്ണം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. സോ ഇവിടെ എന്ത് സംഭവിക്കുന്നു, ഒരു M1 + M2 ഒരു M1 + M2 ക്യാൻസൽ ആയിപ്പോവും. സോ നമുക്ക് എന്ത് വരുന്നു, M1 M2/M1 + M2 എന്നൊരു ടേം വരുന്നു. ഓക്കെ, ഇവിടെ 2R ഉള്ളതുകൊണ്ട് R². ഇതിനെയാണ് നമ്മൾ μR² എന്ന് പറഞ്ഞ് എഴുതുന്നത്. വേറെ എന്ന് പറയുന്നത് എന്താണ്, റെഡ്യൂസ്ഡ് മാസ് ആണ്. ആൻഡ് മ്യൂയുടെ വാല്യൂ എന്താണ്, M1 M2/M1 + M2. ഓക്കെ, ഇതാണ് ചെറിയൊരു ഡെറിവേഷനാണ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഇനി ആംഗുലാർ മൊമെൻറ്റം L കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം റൊട്ടേറ്റിംഗ് മോളിക്യൂളിൻ്റെ ആംഗുലാർ മൊമെൻറ്റം എഴുതുന്നത് L = I ഒമേഗയാണ്. ഒമേഗ ആംഗുലാർ വെലോസിറ്റി ആണ്. ഓക്കെ, സോ ഇവിടെ ആംഗുലാർ മൊമെൻറ്റവും ക്വാണ്ടൈസ്ഡ് ആണ്, വിച്ച് ഈസ് ഗിവൺ ബൈ L = √J × J + 1 × h/2π, where J = 0, 1, 2, 3 etc. ഓക്കെ, ആൻഡ് എനർജി ഓഫ് എ റൊട്ടേറ്റിംഗ് മോളിക്യൂൾ നമ്മൾ ½ I ω² എന്നാണ് എഴുതാറ്. ഓക്കെ, ഇനി നമ്മളിവിടെ ക്വാണ്ടൈസ്ഡ് റൊട്ടേഷണൽ എനർജി ലെവൽസിനുള്ള ഇക്വേഷനാണ് കാണാൻ പോകുന്നത്. ഓക്കെ, സോ നമ്മൾ പറഞ്ഞു EJ = ½ I ω². ഓക്കെ, ആൻഡ് വി ആർ ഡിവൈഡിങ് I എന്ന് പറയുന്നത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ഡിവൈഡ് ചെയ്യുന്നു. സോ ½ I ω² ഇൻറ്റു I/I എന്ന രീതി ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ I² വരുമല്ലോ മുകളിൽ ന്യൂമറേറ്ററിൽ. സോ വി വെർ റൈറ്റിംഗ് ലൈക്ക് ദിസ് I ω² 2I. ഓക്കെ, അങ്ങനെയാണ് ഈ ഒരു ടേം വന്നത്. ഓക്കെ, നെക്സ്റ്റ് EJ. സോ I ω² എന്ന് പറഞ്ഞാൽ എന്താണ്, I ഒമേഗ എന്ന് പറഞ്ഞാൽ എന്താണ്, വി ഹാവ് I ω = L. സോ ഇവിടെ എന്ത് വന്നു, L² 2I എന്ന് പറയുന്ന ഇക്വേഷൻ വന്നു. ഓക്കെ, സോ EJ = L² എന്ന് പറഞ്ഞാൽ എന്താണ്, L എന്ന് പറഞ്ഞാൽ എന്താണ്, L = √J × J + 1 × h/2π. സോ L² എന്തായിരിക്കും, J × J + 1 × h²/4π² അവശേഷിച്ച 1/2I. സോ ഇറ്റ് വിൽ ബി h² ഇത് എല്ലാം കൂടി മൾട്ടിപ്ലൈ ചെയ്ത് h²/8π²I × J × J + 1 ജൂൾ. ഓക്കെ, വേർ J ക്യാൻ ഹാവ് വാല്യൂ 0, 1, 2, 3 etc. സോ റൊട്ടേഷണൽ സ്പെക്ട്ര യൂഷ്വലി വേവ് നമ്പേഴ്സിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ എനർജിയെ HC വെച്ചിട്ട് ഡിവൈഡ് ചെയ്യണം. സോ h/8π²IC × J × J + 1 cm². സോ നമുക്ക് എങ്ങനെ എഴുതാം, BJ × J + 1. ഈ ഒരു സാധനത്തിന് B എന്നിട്ട് കൊടുക്കുക, വേർ B ഈസ് h/8π²IC, റൊട്ടേഷണൽ കോൺസ്റ്റൻ്റ് ആണ്. ഓക്കെ, സോ അങ്ങനെയാണ് നമുക്ക് ഇവിടുത്തെ സെലക്ഷൻ റൂൾ വരുന്നത്. എന്താണ്, ഫോർ ദ ട്രാൻസിഷൻ ഫ്രം വൺ റൊട്ടേഷൻ ലെവൽ ടു അനദർ റൊട്ടേഷൻ ലെവൽ ദർ ഇസ് എ റെസ്ട്രിക്ഷൻ. എന്താണ്, എല്ലാ ട്രാൻസിഷൻസും പെർമിറ്റബിൾ അല്ല. ഓക്കെ, ആൻഡ് ദ കണ്ടീഷൻ ഈസ് കോൾഡ് സെലക്ഷൻ റൂൾ. ആൻഡ് ആ കണ്ടീഷനെയാണ് നമ്മൾ സെലക്ഷൻ റൂൾ എന്ന് പറയുന്നത്. സെലക്ഷൻ റൂൾ ഗവേണിംഗ് ദ ട്രാൻസിഷൻ ഫ്രം വൺ റൊട്ടേഷൻ ലെവൽ ടു അനദർ റൊട്ടേഷൻ ലെവൽ എന്ന് പറയുന്നത് ഇവിടെ എന്താണ്, ΔJ = +or-1 ആണ്. ഓക്കെ, these transitions are allowed only between adjacent quantum levels ആണ്, and all other transitions are spectroscopically forbidden. പോസിറ്റീവ് സൈൻ ആണെങ്കിൽ അവിടെ അബ്സോർപ്ഷനും, നെഗറ്റീവ് സൈൻ ആണെങ്കിൽ അവിടെ എമിഷൻ ഓഫ് റേഡിയേഷൻ ആണ് നടക്കുന്നത്. പൊതുവേ ഇവിടെ നടക്കാറുള്ള ട്രാൻസിഷൻ ഏതാണ്, ΔJ = +1 ആണെന്ന് പറഞ്ഞാൽ അബ്സോർപ്ഷൻ ആണ് പൊതുവേ കൂടുതൽ നടക്കാറുള്ളത്. ഓക്കെ, സോ നമുക്ക് എന്താണ് ΔE എന്ന് പറയുന്ന കാര്യം കണ്ടുപിടിക്കാം. ΔE അല്ലെങ്കിൽ Δν⁴ എന്ന് പറയുന്ന കാര്യം കണ്ടുപിടിക്കാം. അതെന്താണ്,
ഗ്രൗണ്ട് ഇതിൽ നിന്ന് എക്സൈറ്റഡിലേക്ക് തൊട്ടടുത്ത. സോ ജെ ആണ് ഇവിടുത്തെ ഗ്രൗണ്ട് സ്റ്റേറ്റ് അല്ലെങ്കിൽ ലോവർ റൊട്ടേഷണൽ സ്റ്റേറ്റും ജെ ഡാഷ് ആണ് ഇവിടെ അപ്പർ റൊട്ടേഷണൽ സ്റ്റേറ്റ് ആയിട്ട് എടുത്തേക്കുന്നത്. ഓക്കെ, സോ ജെ ഈക്വൽ ടു ജെ ഡാഷ് പ്ലസ് 1 ആണ് ബൈ ദ സെലക്ഷൻ റൂൾ. ഇവിടെ എങ്ങനെ എഴുതാം? ബി ജെ ഇൻറ്റു ജെ പ്ലസ് 1 ആണ് എനർജി എന്ന് പറയുന്നത്. സോ അപ്പർ മൈനസ് ലോവർ, ബി ജെ ഇൻറ്റു ജെ പ്ലസ് 1, സോറി ഞാൻ തിരിച്ചാണ് പറഞ്ഞത്. ഹയർ ലെവൽ എന്ന് പറയുന്നത് ജെയും എന്താണ് ലോവർ ലെവൽ എന്ന് പറയുന്നത് ജെ ഡാഷും. ബി ജെ ഇൻറ്റു ജെ പ്ലസ് 1 മൈനസ് ബി ജെ ഡാഷ് ഇൻറ്റു ജെ പ്ലസ് 1. ആൻഡ് ഇത് സോൾവ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നതാണ് 2bj എന്ന് പറയുന്നത്. ജെ വിൽ ഹാവ് റൊട്ടേഷണൽ കോണ്ടന്റ് നമ്പർ. ഹിയർ ജെ എന്ന് പറയുന്നത് 1ലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് ട്രാൻസിഷൻ 0 to 1 ആണ്. അപ്പോൾ ന്യൂ ബാർ എന്ന് പറയുന്നത് 2b ആണ്. എന്ന് പറഞ്ഞാൽ എന്താണ്? there will be a spacing of delta new bar is equal to 2b. രണ്ട് ലൈൻസ് തമ്മിലുള്ള സ്പേസിങ് ഇത്രയുമായിരിക്കും. ഓക്കെ, ആൻഡ് ഇതാണ് അവരുടെ എനർജി. 2b ഇൻറ്റു ജെ പ്ലസ് 1 ആണ് അവരുടെ എനർജി എന്ന് പറയുന്നത്. ജെ ടു ജെ പ്ലസ് 1ൻ്റെ എനർജി എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ ഈ ഇക്വേഷനിൽ നിന്ന് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. I ഈസ് ഈക്വൽ ടു h/8π² BC എന്ന് പറയുന്ന ഇക്വേഷൻ വെച്ചിട്ടും കണ്ടുപിടിക്കാൻ. ബിയുടെ ഇക്വേഷൻ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് I കണ്ടുപിടിക്കാൻ പറ്റും. h/8π² IC. ഇത്രയുമാണ് നമുക്കിതിൽ ഉള്ളത്. ഓക്കെ.